In the beginning was the Word, and the Word was with God, and the Word was God. The same was in the beginning with God. All things were made by Him, and without Him was not anything made that was made. In Him was life, and the life was the light of men. And the light shineth in darkness, and the darkness comprehended it not. I'll worry a pitch in Lagodway, Katate or Lavalo, near Lalabache, Sorghum, Adam and Yagamai Kanakutu. Near Gadium Prathicum Ball, the Yu Marudidum. I never did Jan Prathican, Poge and the Brahim Bede, the Yu Nakum Marudidum. Marcelagundo, where you wish it under Prathic in the Yu Marudidum, I wish it under the Prathicahilla. Yang perhati kem, itu ni baru ayam pada marupiti tanah kediam. Karena itu ibat tera, ada lalang mumpi kandu gea. Pertama nak kalu, bahvi kalu, lalang nada tanah kediam itu bola dewa itu kandu tu. Aku orang kedai engkau leh shodne itu dewa, ni dagat tulah visuasa tu anggi kiri kem. Abraham an perisih kepada Isaga kena arpiju. Isaga kerana jenis kena warna ini santai dengan berlik kepada narulap pada lebihnya wajah tanggal kai kunda ban tanah yang agak jadinya harpicu irwatan dah mati ayatul yang agam harpicu irwatan dah mati ayatul wajah tanggut itu Isaga kerana santai di jenis kemana? Yang terbalik perisah berapa? Ni hari ini lah, perayaan Sanggar Day, Sanggar Day ni, nampaknya kita nak pericin ni mana. Adanya mumba dan dekat agat ta, dewam reinforce ye, doa ni wajib datang mana. Sementum, manalum, metilum, ane mada keramat dalil korecial, concrete gitu. Siapa concrete orang dah melukuri orang dah kanu kiala, ini jadi ada video. Tatap orang cerita yang baru adu itu boleh. Adanya pagar cerita reinforce. Uruk kambi ada tu orang kaitam. Nada gayin kuru gayin kambi kaitam. Adanya selesa mana korang lihat mana. Itu oleh ni depan isyaratnya berempat boleh ni potinya muka adri kian. Ni dia kata wajanat tenda reinforce benda. Wajanat tenda uruk kambi ni dia kata dewa pagi tonda. Manusia orang kaya di cuci dewa tu nasi tawaran jaya. Ibu le wajan apa rasanya? Ibu baru sedih kelakar na dah tu kunda. Ini kelakar na wajan aman kerana yang terlibisyo asmai pernah mikirna. Asyadhi aitri kerana barang garing orang orang ni kerana wajan terus la kaduga anu duduk la perayaan bala ina teh kamba adrati itu perayaan bala sedih ceri kerana orang manusia agatullo yang dah ini perayaan na. Orang garing orang puteram. Nindah agat tak dewam duduk guna wajan angonda kambi pagi ini selesai, parisod ada concreting yang nada katolu, awalan ini kuracu nikyom, awalan ini bela putu nikyom, awalan ini syakti putu dalikom, wajan itu ni adi tera illa tawar, awar pin mari pogom, wajan itu ni adi tera illa tawar pari pogom, ni endu kuda pericu dalikono, itrai kasta da wandat endu kuda pericu dalikono, itrai perdu elam wandat endu kuda pericu dalikono, itrai shatrukum dai endu kuda pericu dalikono, ni ne tanah guni kiwan, ni ne lejipi kiwan, ni ne nashta putu kiwan, ni ne sanggada putu kiwan, dosa syakil por adam por, endu kuda Pinne ini dewa seremon dewa tu, hari hari keno, ayer karena, nanti agak tawan bela nalgai, nanti agak tawan syakti dano, nanti agak tawan visiwa satu le syakti dano.
സന്തതി വിളിക്കപ്പെടുന്ന അരുളപ്പാട് ലഭിച്ചു. വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തൻ്റെ ഏകജാതനെ അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്നുണ്ടുകയും മരിച്ചവരുടെ ഇടയിൽ നിന്ന് എന്ന പോലെ ഇസഹാക്കിനെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഇസഹാക്കിനെ അബ്രഹാം തിരികെ പ്രാപിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്നുണ്ണി. ഇസഹാക്ക് മരിക്കും, അവനെ വെട്ടി നുറുക്കും, വിറകിന് തീ കൊടുക്കും, ആളിക്കത്തി ചുട്ടു ചാമ്പലാകും. പക്ഷെ ആ ചാമ്പലിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം തന്ന ഏതെങ്കിലും വാഗ്ദത്തങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കഷ്ടതയുടെ തീച്ചുളയിൽ കത്തിച്ചാരമായെങ്കിൽ ഇന്ന് നീ വിളിച്ചു പറയണം, ദൈവമേ എൻ്റെ വാഗ്ദത്തങ്ങൾ ജീവിപ്പിച്ചു തരണം, എന്നോട് പറഞ്ഞ ദൂതുകൾ ജീവിപ്പിച്ചു തരണം, എന്നോട് പറഞ്ഞ അരുളപ്പാടുകൾ ജീവിപ്പിച്ചു തരണം. അത് നഷ്ടപ്പെട്ടു പോകാനിടയാകരുത്. മരിച്ചവരെന്ന് ഉയർപ്പിപ്പാൻ നീ ശക്തനാണല്ലോ. നഷ്ടപ്പെട്ടതിനെ മടക്കി തരണമേ, തള്ളിപ്പോയതിനെ മടക്കി തരണമേ, ഇല്ലാതായതിനെ തിരിച്ചു തരണമേ. ഹല്ലേലൂയ. വിശ്വാസത്താൽ ഇസഹാക്ക് യാക്കോബിനെയും ഏശാവിനെയും ഭാവി കാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. ഇതൊരു വലിയ പ്രസ്താവനയാണ്. ഇസഹാക്ക് മക്കളെ അനുഗ്രഹിച്ചു, ഏശാവിനെയും യാക്കോബിനെ അനുഗ്രഹിച്ചു, ഭാവി കാലം ഹൃദയത്തിൽ കണ്ടുകൊണ്ട് പ്രവചിച്ചു. പക്ഷേ കണ്ണിന് കാഴ്ചയില്ലായിരുന്നുണ്ട്, മക്കൾ മാറിപ്പോയി. ഇളയമകൻ യാക്കോബ് ചേട്ടൻ്റെ ഉടുപ്പിട്ടുകൊണ്ട് ആട്ടുകുട്ടിയെ പാചകം ചെയ്തുകൊണ്ട് കണ്ണുകാണാത്ത അപ്പൻ്റെ അടുക്കൽ ചെന്നു. അവൻ രോമം കെട്ടുള്ളത് കൊണ്ട് കയ്യാലെല്ലാം ആടിൻ്റെ രോമം വെച്ച് കെട്ടി. ഇസഹാക്ക് ചോദിച്ചു, നീ ആരാകുന്നു മകനെ? ഞാൻ നീ സ്നേഹിക്കുന്നതിൻ്റെ ആദ്യജാതനായ ഏശാവ് തന്നെ. കാഴ്ച കുറവുണ്ടെന്നുള്ളൂ വല്യപ്പന്, കേൾവിക്ക് കുറവില്ല. ശബ്ദം കേട്ടവൻ മനസ്സിലായത് യാക്കോബിൻ്റെ ശബ്ദം. ഇങ്ങനെ അടുത്ത് വന്നേ തപ്പി നോക്കിയപ്പോൾ രോമമുണ്ട്. ഉടുപ്പെടുത്ത് മണപ്പിച്ചപ്പോൾ ഏശാവിൻ്റെ ഉടുപ്പിൻ്റെ മണമോ? നീ ഇത്ര പെട്ടെന്ന് എങ്ങനെ ഒരു വന്യമൃഗത്തെ വേട്ടയാടി ഇവിടെ കൊണ്ടുവന്ന് പാചകം ചെയ്തു വരുന്നത്? അവൻ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് എൻ്റെ നേരെ വരുത്തി തന്നു. യാക്കോബിനെ അനുഗ്രഹിച്ചു. സകല അനുഗ്രഹവും ഏശാവാണെന്ന് വിചാരിച്ച് യാക്കോബിന് കൊടുത്തു. കണ്ണിന് കാഴ്ചയില്ലാത്തവൻ ഇറച്ചിയുടെ രുചി പിടിച്ച് നിനക്ക് കിട്ടേണ്ട അനുഗ്രഹം വല്ലവർക്കും കെടുക്കാൻ ശ്രമിച്ചാൽ ദൈവം അത് സമ്മതിക്കത്തില്ല. നിനക്കുള്ള അനുഗ്രഹം നിൻ്റെ മേൽ തന്നെ വരും, നിനക്കുള്ള വീതം നിൻ്റെ മേൽ തന്നെ വരും. ആരെല്ലാം നിനക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കിയാലും ദൈവം നിനക്ക് വേണ്ടി കരുതിയത് നിനക്ക് തന്നെ ലഭിക്കും. അതിനെ തടയുവാൻ ആർക്കും കഴിയുകയില്ല. ഏശാവ് കാട്ടിലെല്ലാം ഓടി നടന്ന് വന്യമൃഗത്തെ വേട്ടയാടി പാചകം ചെയ്ത് വന്നിരിക്കുക. അപ്പാ എത്തിന്നെ അനുഗ്രഹിക്കണമേ. സഹാക്ക് ഭ്രമിച്ചുപോയി. നീ ആരാ? ഞാൻ നിന്റെ ആദിജാതനായ ഏശാവ്. ഇസഹാക്ക് പറഞ്ഞു, നിന്റെ സഹോദരൻ ഇവിടെ വന്ന് നിന്റെ അനുഗ്രഹം മുഴുവൻ കൊണ്ടുപോയി. അപ്പൊ ഒരു നിലവിളിയുണ്ട് അവൻ. അപ്പാ അപ്പാ എന്നെ കൂടെ അനുഗ്രഹിക്കണമേ. രണ്ടു കാരണം ദിവസത്തിൽ പറയുന്നുണ്ട്. ഇവന് അനുഗ്രഹം നഷ്ടപ്പെടാൻ രണ്ടു കാര്യം. ഒന്ന്, ചുവന്ന പായസം യാക്കോബൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പകരം ഈ അനുഗ്രഹം മുഴുവൻ വെച്ചു മാറിയിരിക്കുക, കൈമാറിയിരിക്കുക. ആദ്യജാതൻ്റെ മുഴുവൻ അനുഗ്രഹങ്ങളും യാക്കോബിന് കൊടുത്തേച്ച് അവൻ്റെ കയ്യിൽ നിന്ന് പായസം മേടിച്ചു. പായസത്തിന് ചുവപ്പ് നിറമുണ്ട്, നല്ല രുചിയുണ്ട്, യാത്ര ചെയ്തു വന്ന ക്ഷീണമുണ്ട്, വിശപ്പുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർത്തേണം, ദൈവം തന്ന ജ്യേഷ്ഠാവകാശം അതിനേക്കാൾ വലുതാണ്.
ചുവപ്പ് പായസത്തിൻ്റെ പുറകെ പോയി നിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെടുത്തരുത്. ലോകത്തിൽ മായയായ മോഹങ്ങൾ നിൻ്റെ മാടി വിളിക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച അനുഗ്രഹങ്ങളെ വിട്ടിട്ട് അതിൻ്റെ പുറകെ നീ പോകരുത്. രണ്ടാമത്തെ കാര്യം, ഇവൻ ദുർനടപ്പുകാരനായിരുന്നു. യേശാവ് വളർന്നു വന്നപ്പോൾ യാക്കോബ് കൂടാരവാസിയെ വെളിയിലോട്ട് ഇറങ്ങുകയില്ല. സാധുശീലന യേശാവ് വേട്ട സമർത്ഥൻ അമ്പെയ്ത്ത് വിദഗ്ധൻ, ചുറ്റും പാർക്കുന്ന ജാതികളുടെ ഇടയിലെ സ്ത്രീകളുമായിട്ട് അവിഹിത ബന്ധത്തിലേർപ്പെട്ടിരുന്നു. അത് നിമിത്തം അപ്പന് അവനോട് അനിഷ്ടമായിരുന്നു. ഈ രണ്ടു കാരണം കൊണ്ട് അവൻ്റെ അനുഗ്രഹം പോയിപ്പോയി. പിന്നെ അവൻ ഗച്ചി. ഒടുവിൽ അവനും കൊടുത്തൊരനുഗ്രഹം, നിൻ്റെ സഹോദരന്മാർക്കെതിരെ നീ പോർക്കും, വാളുകൊണ്ട് നീ ഉപജീവനം നേടും. എന്നാ കൊടുത്തത്? 4000 വർഷം മുമ്പ് ഇസഹാക്കിൻ്റെ മക്കളായ യേശോവിനും യാക്കോബിനും കൊടുത്ത അനുഗ്രഹം. 4000 വർഷം കഴിഞ്ഞപ്പോൾ യാക്കോബിൻ്റെ കൊച്ചുമക്കളായിരിക്കുന്ന യഹൂദന്മാരും യേശാവിൻ്റെ കൊച്ചുമക്കളായിരിക്കുന്ന പാലസ്തീനീരും തമ്മിൽ ഏറ്റുമുട്ടുക. 4000 കൊല്ലമായിട്ട് ശത്രുത തീർന്നല്ലേ? ഇല്ലല്ല. ഇതൊരു ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉറപ്പാ. നിൻ്റെ സഹോദരൻ്റെ എതിരെ നീ പാർക്കുമെന്ന് പറഞ്ഞിട്ട് അനുകൂലമാകത്തില്ല. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ സഹസ്രാബ്ദങ്ങൾ കൊണ്ടതിന് മാറ്റം വരത്തില്ല. ദൈവം പറയുന്ന കാര്യം അതുപോലെ സംഭവിക്കും. ഉറപ്പുള്ളവർ കൈയുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പ്രൈസ് ദ ലോർഡ്. വിശ്വാസത്താൽ ഇസഹാക്ക് പ്രവചിച്ചു. അടുത്തത്, വിശ്വാസത്താൽ യാക്കോബ് മരണകാലത്തിങ്കൽ യോസേഫിൻ്റെ മക്കളെ ഇരുവരെ അനുഗ്രഹിക്കുകയും തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആരാധിച്ചവൻ. തീർത്ഥം ബലഹീനായി ചാകാണ്ടിറങ്ങുക. ഒരു വടിയുണ്ട് കുത്തിപ്പിടിക്കുക. ആ വടിയെ പിടിച്ച് വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് ദൈവത്തെ നമസ്കരിച്ചു. സാധാരണ നിലത്ത് വീണ് അവർ നമസ്കരിക്കുന്നത്. ആ വാർദ്ധക്യത്തെ നിലത്ത് വീഴാനൊക്കാഞ്ഞുകൊണ്ട് അവൻ വടിയെ പിടിച്ച് ദൈവത്തെ അവൻ ആരാധിച്ചു. എന്ത് ചെയ്തിട്ടാ? യോസേഫിൻ്റെ മക്കളെ അനുഗ്രഹിച്ചിട്ടാ. ബാക്കി ആളുകൾ അവൻ്റെ കൂടെ ആയിരുന്നു. അവർക്കെല്ലാം അവൻ അനുഗ്രഹം കിട്ടിയതാ. എന്നാൽ യോസേഫ് വിവാഹം കഴിക്കുമ്പോൾ യാക്കോബ് അടുത്തില്ല. യോസേഫിൻ്റെ മക്കളെ അടുത്ത് പെരുമാറാനും കഴിഞ്ഞിട്ടില്ല. മരിക്കാൻ തുടങ്ങുമ്പോൾ യോസേഫ് കൊണ്ടുവന്ന് യാക്കോബിൻ്റെ മുമ്പിലോട്ട് പടുവൃദ്ധനായ യാക്കോബിൻ്റെ മുമ്പിലോട്ട് ഈ മക്കളെ നിർത്തി അനുഗ്രഹിക്കാൻ. മനശ്ശെ, എഫ്രേ മൂത്തവൻ്റെ പേര് മനശ്ശെ, അവനെ യാക്കോബിൻ്റെ വലത്തുകൈയുടെ നേർക്ക് നിർത്തി. ഇളയ മകൻ എഫ്രേം, അവനെ യാക്കോബിൻ്റെ ഇടത്തുകൈയുടെ അവിടെ നിർത്തി. അനുഗ്രഹിക്കാൻ പോവുക. അനുഗ്രഹിക്കാൻ തുടങ്ങിയപ്പോൾ യാക്കോബ് കൈ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെച്ച് വലത്തെ കൈ എഫ്രേമിൻ്റെ തലയിലും ഇടത്തെ കൈ മനശ്ശെയുടെ തലയിലും വെച്ചു. യോസേഫ് പറഞ്ഞു, അപ്പോൾ കൈമാറിപ്പോയി, ഇവനാണ് മൂത്തവൻ, ഇങ്ങോട്ട് പോകും വലം കൈ. യാക്കോബ് പറഞ്ഞു, മകനെ എനിക്കറിയാം, ഇത് വെറുതെ വെക്കുകയല്ല. പ്രവചന കണ്ണുകൊണ്ട് കണ്ടിട്ട്, ഭാവികാലം കണ്ടിട്ട്, ദൈവത്തിന് നിയോഗം കണ്ടിട്ട് ചെയ്യുകയാണ്. ഒരു കാര്യം ഓർത്തുകൊള്ളണം, നിൻ്റെ തലയിലെ വലത്തെ കൈ വെക്കത്തില്ല, നിൻ്റെ തലയിൽ ഇടത്തെ കൈയെ വരത്തുള്ളെന്ന് എല്ലാവരും ശടിച്ചാലും ദൈവത്തിനറിയാം. നിൻ്റെ തലയിൽ വലത്തെ കൈ തന്നെ കൊണ്ടുവരുവാൻ നിൻ്റെ ദൈവം നിൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ മനുഷ്യർ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യർ നിന്നോട് എതിരായാലും അവർ ജയിക്കത്തില്ല. വിശ്വാസത്താൽ യാക്കോബ് ഭാവികാലം സംബന്ധിച്ച് യോസേഫിൻ്റെ മക്കളെ ഇരുവരെയും അനുഗ്രഹിച്ചു. എൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് ദൈവത്തെ ആരാധിച്ചിട്ട് മരിച്ചു. എന്തോ മരണമാ. ഏതെല്ലാം ഇതിലെ ആളുകൾ ഇന്ന് മരിക്കുന്നു?
എൻ്റെ മരണത്തിൻ്റെ കാര്യം ഇവിടെ പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയൊക്കെ ഇവിടെ ഇരിക്കുകയും മക്കൾ ഇൻ്റർനെറ്റിൽ കൂടി പ്രസംഗം കേൾക്കുകയും ചെയ്യുമ്പോൾ പറയാൻ പാടില്ലെങ്കിൽ ഞാനങ്ങ് പറയുക. ഞായറാഴ്ച പകൽ നെടുമ്പ്രം ഐ പി സി ഗോസ്പൽ സെൻ്റർ സഭായോഗത്തിൽ പുൽപ്പറ്റിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കൊന്നിരിക്കുമ്പോൾ ഒരു നെഞ്ചുവേദന വരികയും ഇവിടോട്ട് മരിച്ചു വീഴുകയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ നേരെ അങ്ങോട്ട് ചെല്ലാം. കാട്ടിലേക്ക് കിടന്ന് ബുദ്ധിമുട്ടി വിഷമിച്ച് മരിക്കരുത് ദൈവമേ, നിൻ്റെ സന്നിലേക്ക് നേരെ കൊണ്ടുപോക്കണമേ എന്ന എൻ്റെ പ്രാർത്ഥന. മരിക്കാറായിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇങ്ങനത്തെ മരിക്കരുത് കാര്യം പറഞ്ഞപ്പോൾ ചെടി സബോട്ട് മാറാൻ തുടങ്ങി. പാസ്റ്റ് മരിക്കാറായി പറഞ്ഞ് കേട്ടില്ലേ? ഇല്ല, മരിക്കാറായിട്ടില്ല. ദീർഘനാളുകളിൽ ജീവിച്ചിരിക്കും. ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള മുഴുവൻ കാര്യങ്ങളും നിറവേറ്റണം. ദൈവത്തിൻ്റെ മുഴുവൻ ആലോചനയും നിറവേറ്റണം. അത് കഴിഞ്ഞേ ദൈവത്തിൻ്റെ സന്നിധിക്ക് ദൈവം ചേർക്കത്തുള്ളൂ എന്നാണ് എൻ്റെ പ്രത്യാശ. കൂടാതെ ഇത്രയും ദൈവങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളപ്പോൾ, ഇത്രയും ആളുകളുടെ പ്രാർത്ഥനയുടെ കാവലുള്ളപ്പോൾ, എൻ്റെ ചെറിയ കാര്യങ്ങൾ പോലും അറിഞ്ഞ് അതിനു വേണ്ടി ഇഴിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന ദൈവമൊക്കെ ഉള്ളപ്പോൾ ദൈവം അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകും. ഉറപ്പാണ്, ഉറപ്പാണ്. വിശ്വാസത്താൽ യോസഫ് താൻ മരിപ്പാറായപ്പോൾ ഇസ്രായേൽ മക്കളുടെ പുറപ്പാടിൻ്റെ കാര്യം ഓർപ്പിച്ചു, തൻ്റെ അസ്ഥികളെക്കുറിച്ചു കൽപ്പന കൊടുത്തു. യോസഫ് മിസ്രയീമിൽ മന്ത്രി, 30-ാമത്തെ വയസ്സിൽ മന്ത്രിയായി, പ്രധാനമന്ത്രിയായി. വേറെ മന്ത്രിമാരാരുമില്ല, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് യോസഫ് 30-ാം വയസ്സിൽ. അതുവരെ എവിടെയായിരുന്നു? 17 വയസ്സ് മുതൽ 13 വർഷം അടിമത്തത്തിലായിരുന്നു, കല്ലറയിലായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ സമയം വന്നപ്പോൾ ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ നിമിഷം കൊണ്ട്, ഒരു രാത്രി ഫറവോൻ്റെ സ്വപ്നത്തിൽ പശുക്കളുടെ സ്വപ്നം കൊടുത്ത് അവനെ ഉണർത്തിയിട്ട് അവനെ തിരക്കുക. അർത്ഥം പറയാൻ ആരുണ്ട്? ഒരുത്തം പറഞ്ഞു, ആ കാരാഗ്രഹത്ത് ഒരു എബ്രായം കിടപ്പുണ്ടാവും പറയും, എന്നാൽ അവനെ വരുത്താൻ പറഞ്ഞു. അവനെ കാരാഗ്രഹത്തിൽ നിന്ന് വരുത്തി അർത്ഥമെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ഫറവൻ പറയുക, ദൈവാത്മാവുള്ള ഈ പുരുഷനെ പോലെ വേറൊരുത്തരെ കണ്ടുകിട്ടുമോ? അതുകൊണ്ട് ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണം ഇവനാണ്, യോസഫിനാണ്. ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ സ്ഥിതിയെ മാറ്റാൻ ദൈവത്തിന് കഴിയും. ഒറ്റ നിമിഷം കൊണ്ട് നിന്നെ എടുത്തു പൊക്കാൻ ദൈവത്തിന് കഴിയും. ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ രാത്രിയെ പകലാക്കുവാൻ ദൈവത്തിന് കഴിയും. നിന്റെ ഇരുട്ടിനെ വെളിച്ചമാക്കാൻ ദൈവത്തിന് കഴിയും. നിന്റെ ബലഹീനതയെ ശക്തിയാക്കാൻ ദൈവത്തിന് കഴിയും. നിന്റെ ദാരിദ്ര്യത്തെ സമ്പത്താക്കുവാൻ ദൈവത്തിന് കഴിയും. അവൻ മന്ത്രിയാണെന്ന് മാത്രമല്ല, അവിടെയുള്ള സകല ധാന്യ വിളവുകളും കൊട്ടാരം വകയാണ്. വയലെല്ലാം അവർ വാങ്ങിച്ചു, എല്ലാം കൊട്ടാരം വക. 7 വർഷം സമൃദ്ധിയുടെ കാലമാണ്. കൊയ്ത് കൂട്ടുന്നതെല്ലാം വളരെയാണ്. യോസഫിനും ദൈവം ജ്ഞാനം കൊടുത്തു. വലിയ പുരകൾ പണിതു, ധാന്യ കൂമ്പാരങ്ങൾ അതിനകത്ത് കൂട്ടി. 7 കൊല്ലം കൊണ്ട് സംഭരിച്ചു വെച്ചതെല്ലാം അവിടെ കൂട്ടിവെച്ചു. 7 കൊല്ലം കഴിഞ്ഞ ക്ഷാമകാലം, എല്ലും തോലുമായ പശുക്കൾ കയറി വന്ന കാലം. അവരാദ്യത്തെ കൊഴുത്തടിച്ച പശുക്കളെല്ലാം വിഴുങ്ങിയ കാലം, വിഴുങ്ങിയിട്ടും എല്ലും തോലുമായിട്ടിരിക്കുന്ന കാലം. ലോകം മുഴുവൻ ക്ഷാമം, ലോകം മുഴുവൻ ധാന്യത്തിന് ക്ഷാമം. ആ സമയത്ത് ഏറ്റവും വലിയ സമ്പന്നൻ യോസഫ്, സകല ധാന്യ പുരകളുടെയും അധികാരി യോസഫ്. അവനെ പകച്ച, അവനെ ഇസ്മായിൽ കച്ചവടക്കാർക്ക് വിറ്റു കളഞ്ഞ, അവൻ്റെ സ്വന്തം സഹോദരന്മാർ ഒഴിഞ്ഞ വയറുമായി ഒട്ടി ചാക്കുമായിട്ട് അവൻ്റെ അടുക്കൽ വന്ന് താഴോട്ട് വീണ് കിടന്ന് ധാന്യം ചോദിക്കത്തക്കവണ്ണം സംഭവങ്ങളുണ്ടായി. ഇന്ന് നിന്നെ വെറുക്കുന്നവർ നാളെ നിന്നെ ബഹുമാനിക്കും, ഇന്ന് നിന്നെ താഴ്ത്തുന്നവർ നാളെ നിന്നെ ഉയർത്തും. ദൈവം നിൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഏറ്റവും ഒടുവിലത്തെ വിജയം നിനക്കാണ്.
ഏറ്റവും വലിയ സമ്പന്നൻ, ഏറ്റവും വലിയ അധികാരി, ഏറ്റവും വലിയ പ്രഭു അവിടുത്തെ ഒരു ധനികനായ പുരോഹിതൻ്റെ മകളെ കൂടെ കല്യാണം കഴിച്ച് രാജകുമാരി പോലെയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് രണ്ടാം മക്കളും ഉണ്ടായി. നല്ല സൗകര്യം. പക്ഷേ അവൻ്റെ അകത്തൊരു വലിയ പ്രത്യാശയുണ്ട്. അവൻ്റെ വല്യപ്പനായ അബ്രഹാമിനോട് പറഞ്ഞ കാണിപ്പാൻ്റെ ദേശം വാഗ്ദത്ത നാട്, അവിടെ ഈ ജനത്തെ ദൈവം കൊണ്ടുപോകും. ഇവിടെ ഞാൻ പ്രഭുവാണെങ്കിൽ ഞാൻ അന്യനും പരദേശിയുമാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെയൊക്കെ ഇവിടെ മാനിക്കും. ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഇവരെ ഇവിടെ നോടിക്കും. വിശ്വാസത്താൽ വെളിപ്പാടിൽ അവൻ ദൂരവെ കണ്ടുകൊണ്ട് പറഞ്ഞു, ഇസ്രായേൽ മക്കളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കുന്ന സമയം വരുമ്പോൾ എൻ്റെ അസ്ഥികൾ കൂടെ കൊണ്ടുപോകണം. ഞാൻ മരിക്കുമ്പോൾ ഒരു പെട്ടിക്ക് അതിലോട്ട് സൂക്ഷിച്ചു വെക്കണം. മിശ്രയം ചെയ്യുന്നത് മരിച്ചു കഴിയുമ്പോൾ ഡെഡ് ബോഡിയിൽ സുഗന്ധ വസ്തുക്കളും അതുപോലെയുള്ള ഒരുപാട് മരുന്നുകൾ പുരട്ടും. ചീയത്തില്ല, ചീഞ്ഞു പോകത്തില്ല. 4000 വർഷം പഴക്കമുള്ള ഡെഡ് ബോഡി ഈജിപ്തിൽ കെയ്റോയിൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാനത് കണ്ടതാ. ഡെഡ് ബോഡി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യക്കോലൊന്നുമില്ല, അസ്ഥി അതിൻ്റെ പുറത്ത് കറുത്ത കരിവാലിച്ച തോല ഒട്ടിയിരിക്കുക, തലയൊട്ടിയൊക്കെ. അതുപോലെ ഈ മാംസമില്ല, അതുപോലെ കിടക്കേണ്ടതാ യോസഫ്. യോസഫ് പറഞ്ഞ എന്നെ അങ്ങനെയുള്ള മരുന്നിട്ട് ഇവിടെ വെക്കണ്ട, ഞാൻ ഇവിടുത്തുകാരനല്ലോ, തൽക്കാലത്തേക്ക് ഇവിടെ വന്നതല്ലേ, ദൈവം പുറപ്പെടുവിക്കുക, എൻ്റെ അസ്ഥി ഇവിടെ കൊണ്ടുപോകണം. എൻ്റെ അസ്ഥി മിശ്രയമൻ്റെ മണ്ണിൽ പൊടിഞ്ഞു ചേരരുത്, അത് വാഗ്ദത്ത നാട്ടിൽ വേണം പോകാൻ. അതുകൊണ്ട് കാഹളമൂതിയപ്പോൾ, മോശ കാഹളമൂതിയപ്പോൾ പുറപ്പെടുക എന്ന കാഹളമൂതിയപ്പോൾ 600,000+ കുടുംബങ്ങൾ ഒന്നിച്ച് പാട്ടും പാടിക്കൊണ്ട് പുറപ്പെട്ടപ്പോൾ യോസേപ്പിൻ്റെ കൊച്ചുമക്കളുടെ കയ്യിലൊരു പെട്ടിയുണ്ട്. മക്കളെ, എന്തോ ഈ പെട്ടി, അത് ഞങ്ങളുടെ വല്യപ്പച്ചൻ്റെ അസ്ഥികളാണ്. എന്നാൽ ഇനി കാഹളം ധ്വനിക്കുമ്പോൾ വല്യപ്പച്ചൻ്റെ അസ്ഥികൾ മാന്തിയെടുക്കാൻ ആരും സെമിത്തേരിയിലേക്ക് ഓടേണ്ട. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും, മുൻപേ ഉയർത്തെഴുന്നേൽക്കും. അതാണ് നമ്മുടെ വലിയ പ്രത്യാശ. അല്ലേലൂയാ. യോസഫ് വിശ്വാസത്താലാണ് ഓർപ്പിച്ചത്. വരാൻ പോകുന്ന കാര്യങ്ങളെ വിശ്വാസത്തിൻ്റെ വെളിപ്പാടിൽ കണ്ടവരായിരുന്നു ആ പിതാക്കന്മാർ. വിശ്വാസത്താൽ വരാൻ പോകുന്ന ദൈവത്തിൻ്റെ മഹത്വം കണ്ടുകൊണ്ട് ജീവിക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗസ്വരായ പ്രിയ പിതാവേ, വചനം കേട്ടവർക്കായി സ്തോത്രം. ദൂരെ യൂട്യൂബിലൂടെ, പവർഷൻ ടി വി ചാനലിലൂടെ കാണുന്നവർക്കായി സ്തോത്രം. പവർഷൻ ടി വി ചാനലിൽ ലിവിങ് വേർഡിനെ, ഈ ലിവിങ് വേർഡിനെ സ്പോൺസർ ചെയ്തിരിക്കുന്ന അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ധാരാളമായ അനുഗ്രഹം അവർക്ക് ചെയ്യണമേ. ഇത് മുഖാന്തരം ലോകമൊന്നും ലക്ഷക്കണക്കിന് ആളുകൾ ദൈവകൃപയിൽ ശക്തിപ്പെടാനിടയാക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. Amen.